പ്രൈസ് ദി ലോർഡ്. ഭയപ്പെടേണ്ട, കഷ്ടപ്പെടുന്നതിനുള്ള ധൈര്യം, മറ്റുള്ളവരുടെ നിന്ന ക്ഷമയോടെ ഏൽക്കുന്നതിനുള്ള ധൈര്യം, ജീവൻ വെച്ച് കൊടുക്കുവാനുള്ള ധൈര്യം, ഇവയൊക്കെയാണ് ധൈര്യമെന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭീരുക്കൾക്ക് തങ്ങളുടെ ജീവനെ കൊടുക്കുവാൻ മനസ്സില്ല. ജീവനെക്കുറിച്ചുള്ള അവരുടെ ചിന്താഗതി വ്യത്യസ്തമാണ്. തങ്ങളുടെ സൗഭാഗ്യം, പ്രശസ്തി, വരുമാനം, ലോകസന്തോഷങ്ങൾ എന്നിവ നഷ്ടപ്പെടുത്തുവാൻ അവർക്ക് മനസ്സില്ല. അവയ്ക്ക് എന്തെങ്കിലും ഹാനി വരുന്നു എന്ന് കാണുമ്പോൾ അവർ ഒഴിഞ്ഞു മാറി രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നു. ക്രൂശ് വഹിക്കുന്നതിൻ്റെ ഭവിഷ്യത്തിനെക്കുറിച്ചുള്ള ഭയമാണ് ഭീരുത്വത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഭയവും ഭീരുത്വവും സന്തത സഹചാരികളാണ്. അല്പം നഷ്ടം വരുന്നിടത്ത് കൂറുകാണിക്കുവാൻ ഭയപ്പെടുന്നവൻ ഭീരുവാണ്. താൻ ഉൾപ്പെട്ടു നിൽക്കുന്ന സമൂഹത്തോടും കർത്താവിൻ്റെ ശരീരമായ സഭയോടും രാഷ്ട്രത്തോടും കൂറുകാണിക്കുവാൻ ഭയപ്പെടുന്നവനും ഭീരുവാണ്. ഭീരുത്വം വളരെ അറപ്പും വെറുപ്പുമുളവാക്കുന്ന ഒരു പ്രകൃതമാണ്. എല്ലാവരിലും ഏറെക്കുറെ ഈ സ്വഭാവം ഒളിഞ്ഞുകിടക്കുന്നു. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെന്ന വ്യത്യാസം മാത്രമേയുള്ളൂ. ശത്രു അടുത്തു വരുമ്പോൾ ഭീരു ഓടിപ്പോകുന്നു. യേശുവിനെ പിടിച്ചപ്പോൾ ഓടിക്കളഞ്ഞ ശിഷ്യന്മാർ ഭീരുക്കളായിരുന്നു. ഭീരുക്കൾക്ക് ധൈര്യമില്ല. കഷ്ടതയെക്കുറിച്ചുള്ള ഭയമാണ് ഭീരുത്വത്തിൻ്റെ പ്രത്യേകത. യേശുവിനെയും തൻ്റെ സഭയെയും അതിലെ അംഗങ്ങളെയും തള്ളിപ്പറയുന്നതിന് അവ നമ്മെ പ്രേരിപ്പിക്കുന്നു. ഭീരുത്വം നമ്മെ ചുമതലാബോധവും കരുതലും ആത്മാർത്ഥതയും വിശ്വസ്തതയും ഇല്ലാത്തവരാക്കി തീർക്കുന്നു. സ്വയം രക്ഷിക്കുന്നവരും മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നവരുമാകുവാൻ ഭീരുത്വം നമ്മെ പ്രചോദിപ്പിക്കുന്നു. പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞതും ശിഷ്യന്മാർ യേശുവിനെ വിട്ട് ഓടിക്കളഞ്ഞതും ഭീരുത്വം മൂലമാണ്. അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി എന്ന് വിശുദ്ധ ബൈബിളിൽ മത്തായിയുടെ സുവിശേഷം 26:56 വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഭയങ്കര വിപത്തുകൾക്ക് ഉത്തരവാദിത്വം വഹിക്കുന്ന ഒന്നാണ് ഭീരുത്വം. എതിർക്രിസ്തുവിൻ്റെ കാലം വരുമ്പോൾ അവൻ്റെ പ്രതിമയെ നമസ്കരിക്കുന്നതിനും അടയാളം വഹിക്കുന്നതിനും ഭീരുത്വം അനേകരെ പ്രേരിപ്പിക്കും. അങ്ങനെ അവർ യേശുവിനെ തള്ളിപ്പറയും. അതിൻ്റെ ഭവിഷ്യത്തുകൾ ഭയാനകമായിരിക്കും. അവർക്കുള്ള ദൈവശിക്ഷയും അതികഠിനമായിരിക്കും. ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധ മദ്യം അവർ കുടിക്കേണ്ടി വരും. വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിനും മുൻപാകെ അഗ്നിഗന്ധകങ്ങളിൽ അവർ ദണ്ഡനമനുഭവിക്കും. അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൽ മുദ്രയേൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ലെന്ന് വെളിപ്പാട് പുസ്തകം 14:10-11 വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നാം അനുതപിക്കാത്ത പക്ഷം നമ്മുടെ ഭീരുത്വത്തിന് നിത്യതയിൽ ലഭിക്കുന്ന ശിക്ഷയും അതികഠിനമായിരിക്കും. ഭീരുത്വമെന്ന പാപത്തെ നാം വെറുക്കേണ്ടതും അതിനെതിരെ ആത്മീയ യുദ്ധം ചെയ്യേണ്ടതും അനിവാര്യമത്രേ. ഭീരുത്വത്തെ നിസ്സാരമായി കരുതി അതിനെ താലോലിക്കുന്ന പക്ഷം നാം കർത്താവിനെ തള്ളിപ്പറഞ്ഞ് നിത്യമായ സ്വർഗീയവാസം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഭീരുത്വത്തെ എങ്ങനെ നമുക്ക് ജയിക്കുവാൻ സാധിക്കും? അനേക കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്ന തിരുവെഴുത്ത് മനസ്സിലാക്കി അതിനായി മനസ്സോടെ ഒരുങ്ങുക എന്നുള്ളതാണ് ഒരു പ്രധാന മാർഗം.
നമുക്ക് ഭയവും പ്രയാസവുമുള്ള കാര്യങ്ങളെ നാം സ്വയം വഹിക്കണം. കഷ്ടതയുടെ നടുവിൽ കൂടിയാണ് സ്വർഗാനുഭവം ലഭിക്കുന്നതെന്ന് നാം മനസ്സിലാക്കണം. മറ്റുള്ളവരുടെ ബഹുമാനം, സ്നേഹം, കൂട്ടായ്മ, സഹായം മുതലായവ നഷ്ടപ്പെടുമ്പോൾ സന്തോഷത്തോടെ സഹിച്ച യേശു കർത്താവിനെ നാം ധ്യാനിക്കണം. അപ്പോൾ സന്തോഷത്തിൻ്റെ പ്രഭുവായ യേശു കർത്താവ് നമ്മുടെ സമീപേ വരും. ദൈവസ്നേഹം പകരുമ്പോൾ നമ്മുടെ സങ്കടം അലിഞ്ഞ് ഇല്ലാതെയാകും. ഇതാണ് യേശുവിന് വേണ്ടി തടവിൽ കിടന്നവരുടെയും സുവിശേഷത്തിന് വേണ്ടി രക്തസാക്ഷികളായി തീർന്നവരുടെയും അനുഭവം. ഭീരുത്വത്തെ ജയിക്കുന്നതിനുള്ള രണ്ടാമത്തെ മാർഗം യേശുവിൻ്റെ വചനത്തിൽ നാം പൂർണ്ണമായും വിശ്വസിക്കുക എന്നതാണ്. വിശ്വസിക്കുക എന്നതിന് ആശ്രയിക്കുക എന്നുകൂടി അർത്ഥമുണ്ട്. ഇതിനെ നാം നിസ്സാരമായി അവഗണിച്ചാൽ നമുക്ക് ജയജീവിതം പ്രാപിക്കുവാൻ സാധിക്കുകയില്ല. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് യേശു കർത്താവ് വാഗ്ദത്തം നൽകി. യേശു ഭോഷ്ക് പറയാത്തവനാണ്. യേശുവിൻ്റെ വാക്ക് ഊവ് ഊവ് എന്നും ഇല്ല ഇല്ല എന്നുമത്രേ. കർത്താവിൻ്റെ വാഗ്ദത്തം സത്യമാണ്. ആകയാൽ നമുക്ക് അതിൽ പൂർണ്ണമായും വിശ്വസിക്കാം. ഭയത്തെ യേശു കർത്താവ് തൻ്റെ കാൽ കീഴിലിട്ട് മെതിച്ചു കളഞ്ഞു. കർത്താവിൻ്റെ വാഗ്ദത്തം നാം വിശ്വാസത്തോടെ ഏറ്റെടുത്താൽ ഭയത്തിൻ്റെ ശക്തിക്ക് നമ്മെ ഒരിക്കലും ഭരിക്കുവാൻ കഴിയുകയില്ല. ദൈവത്തിൻ്റെ പദ്ധതിയിൽ കഷ്ടത അവസാനത്തെ അനുഭവമല്ലാത്തതിനാൽ അവിടുത്തേക്ക് വേണ്ടി പിറുപിറുപ്പ് കൂടാതെ കഷ്ടത സഹിക്കുന്നവർക്ക് അവിടുന്ന് പിന്നീട് തൻ്റെ നന്മയെ കാണിച്ചു കൊടുക്കും. സ്വർഗസ്വപിതാവിനെ യേശു പൂർണ്ണമായും വിശ്വസിച്ചു. ഗെത്സെമനയിലുള്ള തൻ്റെ വിഷമത്തിലും കാൽവറിയിലെ വേദനയിലും അത് സന്തോഷത്തോടെ സഹിക്കുവാനുള്ള ശക്തി പിതാവ് യേശുവിന് നൽകി. ദൈവത്തിൻ്റെ ദയയുള്ള കൈക്കീഴിൽ നമുക്ക് അനുസരണത്തോടെ അമർന്നിരിക്കാം. അവിടുത്തെ സ്നേഹമുള്ള ഇച്ഛയ്ക്ക് മുമ്പിൽ മനസ്സോടെ കീഴ്പ്പെടാം. അവിടുന്ന് നമ്മെ തീർച്ചയായും സഹായിക്കുകയും ഉയർത്തുകയും ചെയ്യും. നാം ദൈവത്തിന് നമ്മെ തന്നെ വിധേയരാക്കുമ്പോൾ ഭയവും ഭീരുത്വവും നമ്മിൽ നിന്ന് അകന്നുപോകും. ദൈവിക സമാധാനം നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു കവിയും. ഇനിയുള്ള കാലങ്ങളിൽ മുമ്പുണ്ടായിരുന്നതിലും അധികം വിശ്വാസവും ധൈര്യവും നമുക്ക് ആവശ്യമുണ്ട്. ദൈവജനത്തെ പരിഹസിക്കുക മാത്രമല്ല, അവരുടെ സ്വത്തിൻ്റെ മേലും ജീവൻ്റെ മേലും കൈവയ്ക്കാൻ മടിയില്ലാത്ത എതിരാളികൾ ധാരാളമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷത്തിന് എതിരെയും ദൈവജനത്തിന് നേരെയുമുള്ള എതിർപ്പുകളും പീഡനങ്ങളും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. പിശാച് തൻ്റെ സർവശക്തിയും ഉപയോഗിച്ച് അവൻ്റെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുന്നു. പിശാച് തനിക്ക് അല്പകാലമേയുള്ളൂ എന്നറിഞ്ഞ് മഹാക്രോധത്തോടെ നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നുവെന്ന് വെളിപ്പാട് പുസ്തകം 12:12 നാം വായിക്കുന്നു. ഈ കാലഘട്ടത്തെ അതിജീവിക്കണമെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായം അത്യന്താപേക്ഷിതമാണ്. ഭയപ്പെടേണ്ട എന്ന വാക്ക് 365 പ്രാവശ്യം വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതായി വേദപണ്ഡിതന്മാർ പറയുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട.
അത് ഓരോ ദൈവമക്കൾക്കും അതാത് ദിവസത്തേക്കുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തമായി നമുക്ക് കണക്കാക്കാം. 365 പ്രാവശ്യം ഭയപ്പെടേണ്ട എന്ന് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ഓരോ ദിവസവും കർത്താവ് നമ്മോട് പറയുന്ന വാഗ്ദത്തമായി വിശ്വാസത്തോടെ നമുക്ക് ഏറ്റെടുക്കാം. ഭയം ഇനിമേൽ നമ്മുടെ ജീവിതത്തിൽ ആധിപത്യം ചെലുത്താൻ ഇടയാകാതിരിക്കട്ടെ. ഭയത്തിൻ്റെ സ്ഥാനത്ത് ദൈവസ്നേഹവും വിശ്വാസവും പ്രത്യാശയും ധൈര്യവും നിറയ്ക്കുവാൻ പരിശുദ്ധാത്മാവിനോട് നമുക്ക് അപേക്ഷിക്കാം. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ടു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും വരുത് എന്ന് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. യോഹന്നാന സുവിശേഷം 14 അധ്യായം 27 വാക്യം. ഇത് യേശുവിൻ്റെ മാറ്റമില്ലാത്ത ആജ്ഞയും വാഗ്ദത്തവുമാണ്. യേശു കർത്താവിൻ്റെ ജയം നൽകുന്ന നാമം നാം വിശ്വാസത്തോടെ ഉച്ചരിക്കുമ്പോൾ നമ്മുടെ ഭയം ദൂരീകരിക്കപ്പെടും. ഭീരുക്കളായ ശിഷ്യന്മാർ പെന്തക്കോസ് നാളിന് ശേഷം അതിശക്തരായി തീർന്നു. നിന്നയോ പരിഹാസമോ മരണമോ ഏൽക്കേണ്ടി വന്നാൽ പോലും ഭയരഹിതരായി നമുക്കതിനെ അഭിമുഖീകരിക്കാം. ഭീരുക്കളായ നമ്മെ യേശു രൂപാന്തരപ്പെടുത്തി അവിടുത്തെ യഥാർത്ഥ ശിഷ്യന്മാരാക്കട്ടെ. നാം വിശ്വസ്തരായി തീർന്നാൽ അവിടുന്ന് നമുക്ക് ജീവകീടവും നൽകും. ക്രിസ്തുവിൽ നിങ്ങളുടെ എളിയ സഹോദരൻ ജോർജ് മാത്യു പുതുപ്പള്ളി.